അങ്ങനെ എൻ്റെ മൊബൈലിലും ആ ഒരു സൗണ്ട് വന്നു. ഇന്ത്യയിലെ നിരവധി മൊബൈൽ ഉപഭോക്താക്കൾക്ക് സർക്കാരിൽ നിന്ന് അടിയന്തര മുന്നറിയിപ്പ് ലഭിച്ചു. ആൻഡ്രോയിഡ്, ഐഫോൺ ഉപകരണങ്ങളിൽ ഉടനീളം ഒരു ഫ്ലാഷ് സന്ദേശവും താൽക്കാലിക ടോണും സഹിതം ലഭിച്ചു. അപ്പോൾ എനിക്കിത് വന്നത് 2:30 കഴിഞ്ഞപ്പോഴാണ്. ഈ വന്നതിൻ്റെ ഉദ്ദേശം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വിന്യസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ പുതിയ പ്രവർത്തന അലർട്ട് സിസ്റ്റത്തിൻ്റെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു മെസ്സേജ് നമ്മുടെ മൊബൈൽ ഫോണുകളിലൊക്കെ ഇത് വന്നത്. അപ്പോൾ ഇങ്ങനൊരു വാർത്ത നമ്മൾ ഇന്നലെ മുതൽ കേൾക്കുന്നതാണ്. എന്തായാലും ഈ ഒരു മെസ്സേജാണ് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ വന്നിട്ടുള്ളത്. ഇത് ഇന്ത്യ ഗവൺമെൻറ്റിലെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സെൽ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം വഴി ഒരു സാമ്പിൾ ടെസ്റ്റിംഗ് സന്ദേശമാണ് അയച്ചത്. നമ്മുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഇതിന് ആവശ്യമില്ലാത്തതാണ്.